ചേട്ടാ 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 ഞാൻ ലവ് ആൻഡ് ടേപ്പ് എന്ന് പറഞ്ഞ പരിപാടിയിൽ നിന്ന് വരുവാണ്. ലവ് ആൻഡ് ടേപ്പ്. ലവ് ആൻഡ് ടേപ്പ് സൂപ്പർ പേരാണ് കേട്ടോ. ചേട്ടാ മാരീഡ് ആണോ? അതെ, ഞാൻ മാരീഡ് ആണ്. ലവ് മാരേജ് ആയിരുന്നോ അതോ അറേഞ്ച്ഡ് മാരേജ് ആണോ? ആദ്യം പ്രണയിച്ചു, രണ്ടാമത് വിവാഹം കഴിച്ചു. ഓ, അപ്പൊ ചേട്ടൻ ലവ് മാരേജ് ആയിരുന്നു അല്ലേ? അല്ല, ഞാൻ ആദ്യം പ്രണയിച്ചു, പക്ഷെ വിവാഹം കഴിച്ചത് വേറൊരു പെണ്ണാണ്. അതെന്തൊട്ടിപ്പോ ആ കുട്ടിയോട് പറഞ്ഞിട്ടില്ല, സംസാരിച്ചിട്ടില്ല? സംസാരിച്ചു, പക്ഷെ അവരെ വീട്ടുകാരും സമ്മതിച്ചില്ല. ഓ, അപ്പൊ അവരുടെ പാരന്റ്സിന്റെ ഒക്കെ കൈയും കാലും ഒക്കെ പിടിക്കാറുന്നില്ല, അപ്പൊ അവരെന്തായാലും സമ്മതിക്കായിരുന്നല്ലോ. പിടിച്ചു. അവൾ അച്ഛന്റെ കാല് പിടിച്ചു, അവൾ അമ്മയുടെ കാല് പിടിച്ചു. എന്തിനേറെ, അവളെ കെട്ടിയവന്റെ കാല് വരെ ഞാൻ പിടിച്ചു. ആ കിഴങ്ങ എന്ത് പറഞ്ഞെന്നറിയാ? അവന്റെ 4 വയസ്സുള്ള മകളെ ആരും നോക്കുമെന്ന്. വൃത്തികെട്ട നാറി ചെറ്റ. ഞാൻ എന്ത് ചെയ്യണം? പറ, ഞാൻ എന്ത് ചെയ്യണം? നമ്മളൊക്കെ പിന്നെ നമുക്ക് എങ്ങനെ പെണ്ണ് കിട്ടും? കുട്ടിയുടെ കല്യാണം കഴിഞ്ഞാണോ? ശരി ചേട്ടാ, താങ്ക് യു. ഇതാണ് തേപ്പ്, വെറുതെ മോഹിപ്പിച്ചിട്ട് പോണത്. ഓ കിടുക്കാച്ചി. നീ വന്നോ? ഞാൻ ചെറിയ ലേറ്റ് ആവുമായിരിക്കും. അടുത്തടി പ്രോഗ്രാമായിട്ട് നടക്കുമ്പോ ഓരോരുത്തർ അവസരം എന്റെ പിന്നാലെയാ നടക്കണേ. പിന്നെ നിന്റെ മറ്റേ കാമുകനെ ഞാൻ ഇതവിടെ പാർക്കില് ഒരു പെൺകുട്ടിയായിട്ട് കണ്ടിരുന്നു. എന്റെ കാമുകനാ? ആര്? അശ്വിനാണോ നീ? അല്ലടി, മറ്റേ ബൈക്കിൽ വരുത്തനുണ്ടല്ലോ. ബൈക്കുള്ള അമ്മ പ്രതീക്ഷ കർത്തവ്യ പ്രതീക്ഷ ഞാൻ കൊടുത്തത്. അതല്ലടി, ഒരു ചുരുണ്ട മുടിയുള്ള ഒരു അമ്മ അവൻ വാങ്ങി തന്ന ഐഫോണിന്റെ ഐഫോൺ അല്ലടി, ഈ രാത്രിയിലൊക്കെ ഇരുന്ന് ചാറ്റ് ചെയ്യില്ലേ ഒരുത്തണോ? കർത്താവേ, അവന്റെ ഒരേ ജാതിക്കാരനാടി. ഞങ്ങൾ ഈ ദൈവമേ അവന്റെ എന്തുമാത്രം കഷ്ടപ്പെട്ട് പ്രേമിച്ച് ഞാൻ പറഞ്ഞു കേട്ടാ അവനാണ് വന്നിരുന്നത് നമ്മുടെ പള്ളിയില്. നീ ഇരുന്ന് കരയാണ്ട. എന്തായാലും ഇന്നത്തെ കാലത്തെ ആണുങ്ങളുടെ കയ്യിൽ നിന്ന് ലോയൽറ്റി ഒന്നും നീ പ്രതീക്ഷിക്കണ്ട. അത് ശരിയാടി, ഒരുത്തനെയും വിശ്വസിക്കണ്ട. ഒരുത്തൻ തന്നെ 5 എണ്ണത്തിനെ കൊണ്ടാണ് നടക്കുന്നത്. ഓ, അതെ.